الله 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 الله. السلام عليكم ورحمة الله تعالى وبركاته. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم، وعلى آله حق قدره ومقداره العظيم. إن شاء الله إي فيديو لودا نينغلو مايتو بانغو بكندو نمك ريا نمنا نيلغولندو ولي آيچ ديوستيلانا الله سبحانه وتعالى ഏറെ മഹത്വങ്ങൾ നൽകി സയ്യിദുൽ അയ്യാം എന്ന പേര് നൽകി എന്ന നാമം നൽകി ആദരിച്ച വളരെ പ്രധാനപ്പെട്ട ദിവസം അതാണ് ജുമുഅ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്ന ഈ ഒരു പുണ്യരാവ് അല്ലെങ്കിൽ പുണ്യ ദിവസം ഏതായാലും ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ ഒരു പുണ്യ ദിവസത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ജുമുഅയ്ക്ക് മുമ്പായിക്കൊണ്ട് ജുമുഅ നിസ്കാരത്തിന് മുമ്പായിക്കൊണ്ട് പ്രധാനമായി നമ്മൾ ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് ഈ ഇസ്മ ഈ പറയുന്ന രീതിയിൽ ഒരു വ്യക്തി ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ കാര്യങ്ങളിലൊക്കെ നല്ല ഉയർച്ച നൽകുന്നതാണ് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ സഹായം അല്ലാഹു നൽകുന്നതാണ് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളെ കൊണ്ട് അല്ലാഹു അവരെ അലങ്കരിക്കുന്നതാണ് അല്ലാഹു അവർക്ക് ദീനും ദുനിയാവും നൽകുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ അമലിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ ഇൽമിനനുസരിച്ചുള്ള പ്രവർത്തനം അറിവിനനുസരിച്ചുള്ള പ്രവർത്തനം അല്ലാഹു നൽകുന്നതാണ് അല്ലാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ചു കൊടുക്കുന്നതാണ് ഈ ഇസ്മ ചൊല്ലിയിട്ട് അല്ലാഹുവിലേക്ക് ചോദിച്ച കാര്യങ്ങളൊക്കെ അല്ലാഹു അവർക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാ ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഈ പറയാൻ പോകുന്ന ഇസ്മ രണ്ടോ മൂന്നോ മിനിറ്റ് ഈ ഇസ്മ ജുമാക്ക് മുമ്പായിട്ട് ചൊല്ലാൻ വേണ്ടി സമയം മാറ്റിവെച്ചാൽ ഇങ്ങനെ പതിവാക്കിയാൽ അല്ലാഹു നിങ്ങൾക്ക് നൽകും ഇൻഷാ അല്ലാ തീർച്ച വെറും രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമാണ് ചോദിക്കുന്നത് ഈ ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് അത് നമ്മെ സംബന്ധിച്ച് കൂടുതൽ ടൈമല്ല കാരണം ഒരു മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ കാണാനും രണ്ട് മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ക്രിക്കറ്റ് കളി കാണാനും അതുപോലെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന സിനിമ സീരിയകൾ അടങ്ങുന്ന ടെലിവിഷൻ സീരീസ് നമുക്ക് കാണാനും കൂടുതൽ ടൈം നമ്മൾ ചിലവാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ അമലുകൾ ചെയ്ത് വലിയ വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ നമുക്കെന്ത് പ്രയാസമാണുള്ളത് എന്നാൽ നമ്മൾ മറിച്ചൊന്ന് ചിന്തിച്ച് നോക്കുക കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് ചിലവാക്കി നമ്മൾ കാണുന്ന സിനിമകൾ അതുപോലെ സീരിയലുകൾ അതുപോലെ മറ്റു ക്രിക്കറ്റ് കളി ഫുട്ബോൾ കളി ഇതൊക്കെ നമ്മൾ കൂടുതൽ ടൈം മുടക്കിയാണ് നമ്മൾ കാണുന്നത് അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്താണ് ഒന്നും ലഭിക്കുന്നില്ല ഇതാണ് അള്ളാഹുവിൻ്റെ ഇതുപോലെയുള്ള ഇസ്മുകളുടെ മഹത്വം എന്നുള്ളത് വളരെ ചുരുങ്ങിയ ടൈമുള്ളൂ നമുക്ക് വരിക പക്ഷെ അതിലൂടെ നമുക്ക് അള്ളാഹു ഒരുപാട് ഒരുപാട് നൽകും ഒരുപാട് ആ നമ്മൾ മുടക്കിയ അല്ലെങ്കിൽ നമ്മൾ ആ ചിലവാക്കിയ നമ്മുടെ ജീവിതത്തിലെ ആ ഒരു സമയത്തിൽ അതൊരു മിനിറ്റാണെങ്കിൽ അതൊരു പത്ത് മിനിറ്റിൻ്റെ മേനി അതാണ് ഇതുപോലെയുള്ള ദിക്കറുകളുടെ പവർ ഏതായാലും പറഞ്ഞു വരുന്നത് ജുമാഇൻ്റെ മുമ്പായിക്കൊണ്ട് ഈ പറയാൻ പോകുന്ന ഇസ്മ ഒരു 100 പ്രാവശ്യമെങ്കിലും നിങ്ങളെ ചൊല്ലുക ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായ യാ ബസീറു യാ അല്ലാഹ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും പ്രത്യേകിച്ച് അസ്മാഉൽ ഹുസ്ന പതിവാക്കുന്നവർക്ക് അത് ചൊല്ലുന്നവർക്കൊക്കെ യാ ബസീറു യാ അല്ലാഹ് ഒരു വ്യക്തി ഈ ഒരു ഇസ്മ ജുമാഅത്ത് നിസ്കാരത്തിന് മുമ്പായിക്കൊണ്ട് 100 പ്രാവശ്യം പതിവാക്കിയാൽ എപ്പോഴെങ്കിലും ചൊല്ലിയല്ല എല്ലാ വെള്ളിയാഴ്ചയും പതിവായിട്ട് ഇങ്ങനെ 100 പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു അവരുടെ കാര്യങ്ങളിലൊക്കെ അള്ളാഹു വിജയം നൽകുന്നതാണ് അവരുടെ ഇൽമിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകും നമുക്കറിയാം നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട് ഒരുപാട് ദിക്ർ ചെല്ലാൻ ആഗ്രഹമുണ്ട് പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പ്രധാനപ്പെട്ട സ്വലാത്തുകൾ അറിയാം പക്ഷേ അതൊന്നും പതിവാക്കാൻ സാധിക്കുന്നില്ല ഇങ്ങനെ പലർക്കുമുള്ള ഒരു അനുഭവമാണ് നമ്മുടെ ഇൽമിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കാത്തൊരവസ്ഥ ആ ഒരു പ്രയാസം ഇൻഷാ അല്ലാഹ് ഇതിലൂടെ അള്ളാഹു നിങ്ങൾക്ക് നീക്കിത്തരും നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും ഇത്രയും അമലുകളൊക്കെ ഞാൻ ഇന്ന് ചെയ്തോ എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് ആകെ ബുദ്ധിമുട്ടിപ്പോകും കാരണം അള്ളാഹു നിങ്ങളുടെ സമയത്തിൽ ബർക്കത്ത് ചൊരിഞ്ഞാൽ പിന്നെ എന്ത് എത്ര വലിയ കാര്യവും എത്ര വലിയ കർമ്മവും നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ വിത്തിൻ മിനിറ്റ്സ് നമുക്ക് തീരുന്നതായിട്ട് അനുഭവപ്പെടും ചെയ്യാനും നമുക്ക് സാധിക്കും ഇതിലൊന്നും അത്ഭുതപ്പെടാനില്ല കാരണം നമ്മുടെ മുൻകഴിഞ്ഞ മഹത്തുക്കളൊക്കെ ഒരു ദിവസം അവർ ഖത്മ തീർത്തിരുന്നു അവരൊന്നും അവരുടെ വീട്ടിൽ വെറും അതിനായി കുത്തിരുന്നവരായിരുന്നില്ല അല്ലെങ്കിൽ വെറും ഖുർആൻ പാരായണത്തിനും ദിക്ർ ചൊല്ലാനും മാത്രം ഇരുന്നവരായിരുന്നില്ല അവരൊക്കെ ഉമ്മത്തിൻ്റെ കാര്യം ഏറ്റെടുത്ത് ഉമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു എന്നിട്ടും അവർ ഓരോ ദിവസവും ഓരോ ഖത്മ തീർത്തിരുന്നു ഖുർആൻ പൂർണ്ണമായിട്ട് ഓരോ ദിവസവും ചൊല്ലി തീർത്തിരുന്നു ഒരു ഖത്മും രണ്ട് ഖത്മും മൂന്ന് ഖത്മും ഒക്കെ ചൊല്ലി തീർത്ത മഹാന്മാർ നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് അതൊക്കെ അള്ളാഹു അവരുടെ സമയത്തിൽ ഇട്ടുകൊടുത്ത ബർക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്
ഏതായാലും പറഞ്ഞു വരുന്നത് ഈ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, അപ്പോൾ അള്ളാഹു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ നൽകും. ആഖിറത്തിൽ അള്ളാഹു നമ്മെ ഉയർത്തും, നമ്മുടെ ഖബറിൽ നമുക്ക് രക്ഷപ്പെടാം ഇൻഷാല്ലാ. ദുനിയാവും രക്ഷപ്പെടും, ആഖിറും രക്ഷപ്പെടും, ഖബറും ഒക്കെ രക്ഷപ്പെടും. ഏതായാലും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.